എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ സുസുക്കി ഷോഗണ്ട എൻജിൻ റീസ്റ്റോറേഷൻ്റെ പാർട്ട് 3 ആണിത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സിലിണ്ടറിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നാണ്. ചെറിയ പോർട്ടിംഗ് ഒക്കെ ഉണ്ടടേ, ഫുള്ള് സീനാണെന്ന്. അപ്പോൾ എല്ലാവരും കൂടെ കാണണം, നമുക്ക് പോർട്ടിങ് തുടങ്ങാം. പോർട്ടിംഗ് ആണെന്നും പറഞ്ഞ് ആരും കാണാതിരിക്കണ്ട. ഇത് സംഭവം പോർട്ടിംഗ് ഒന്നുമല്ല. ഇത് വേണമെങ്കിൽ ഓണത്തിന് നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴിയൊക്കെ വൃത്തിയാക്കൂലേ, അതേ കണക്ക് പെട്രോളിനും എയറിനും സിലിണ്ടറിൻ്റെ മുകളിലേക്ക് കമ്പസ്റ്റൻ ഏരിയയിലേക്ക് പോകുന്ന വഴിയെല്ലാം നമ്മളൊന്ന് വെട്ടിത്തെളിച്ച് ക്ലീൻ ആക്കുന്നത്, അത്രയേ ഉള്ളൂ. ചിലരിതിനെ പോർട്ട് മാച്ചിങ് എന്ന് പറയും, വേറെ ചിലരിതിനെ വേറെ എന്തെങ്കിലും പറയുമായിരിക്കും. അതുകൊണ്ട് എനിക്ക് അറിയാൻ വയ്യ സംഭവം എന്തരാണെന്ന്. എന്തായാലും ഇതാണ് നമ്മുടെ മിനി ഡ്രില്ല്. ഇത് വാങ്ങിച്ച് ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ പണ്ട്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഞാൻ ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ദയവ് ഇത് നമ്മൾ സ്റ്റേജ് 1 പോർട്ടിങ്ങോ 2 പോർട്ടിങ്ങോ 3 പോർട്ടിങ്ങോ ഇനി കോംബോ പോർട്ടിങ്ങോ ഒന്നുമല്ല. ഇത് ജസ്റ്റ് പോർട്ട് മാച്ചിങ് ആണ്, അല്ലെങ്കിൽ വഴി തെളിയിക്കണ പരിപാടി. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സംഭവം നമ്മുടെ മിനി ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ എക്സ്റ്റൻഷൻ ഫ്ലെക്സിബിൾ ഹോസ്, ഇതിനെ ഫ്ലെക്സിബിൾ ഹോസ് എന്ന് പറയാം, എന്തെങ്കിലും പറയാം. ഇതിപ്പം നമ്മളെ തെരണ്ടി വാല് കണക്കിരിക്കും. പാശ്ചാത്യ സംഗീതത്തിനോടൊപ്പം ഇത്രയും നേരം നിങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരുന്നതാണ് ഷോഗണിൻ്റെ സിലിണ്ടർ. അതെ, TVSൻ്റെ ഇത്രയും റിഫൈൻഡ് ആയിട്ടുള്ള ഒരു പെർഫെക്റ്റ്ലി പോർട്ടഡ് ഫുള്ളി എന്താ പറയുക പവർ ജനറേറ്റഡ് ആയിട്ടുള്ളൊരു സിലിണ്ടർ വേറെ ഇന്ത്യൻ 2 സ്ട്രോക്ക് വണ്ടികളിൽ ഇല്ല സത്യം. ആദ്യം നമുക്ക് എക്സോസ്റ്റ് പോർട്ട് ചെയ്യാം. ഓക്കെ, എക്സോസ്റ്റ് പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാനിവിടെ സ്ലീവ് മാത്രമേ പോർട്ട് ചെയ്യുന്നുള്ളൂ, അലുമിനിയം പോർട്ട് ചെയ്യുന്നില്ല. ശ്രദ്ധിക്കുക, സ്ലീവ് മാത്രം. ഓക്കെ, അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോളാം കേട്ടോ. ഞാൻ സ്ലീവ് മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഈ കാണുന്ന നമ്മുടെ ഇൻടേക്കിൽ വരുന്ന 2 വിൻഡോസാണ്. ഇൻടേക്കിൽ വരുന്ന ഈ 2 വിൻഡോസിനെ ഞാൻ അത്യാവശ്യം പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് സൈഡിലുള്ള ബർനെ മാറ്റുന്നുണ്ട്, ഒപ്പം തന്നെ വലിപ്പം കുറച്ച് ചെറുതായിട്ടൊന്ന് കൂട്ടുന്നുണ്ട്. അളവോ കാര്യങ്ങളോ ഒന്നുമില്ല, ജസ്റ്റ് കൈക്കണക്കാണ്. അളവും കാര്യങ്ങളൊന്നും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുമില്ല, ജസ്റ്റ് ഒന്ന് വലുതാക്കുന്നു. ഓവറാക്കാൻ പാടില്ല. ഓവറായി കഴിഞ്ഞാൽ ഇനിഷ്യൽ ലാഗ് കൂടും. കാരണം ഇൻടേക്ക് പോർട്ട് നിങ്ങൾ ഡ്യൂറേഷൻ എത്ര കൂട്ടുന്നുവോ അത്രയും ഇനിഷ്യൽ ലാഗ് വരും. അതുകൊണ്ട് ഇതിൽ കളിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം കളിക്കാൻ. ഓക്കെ, അടുത്തത് ഇത്രയും പൊടിയാണ് കേട്ടോ നമുക്കിപ്പോൾ കരിച്ച് കളഞ്ഞ് കിട്ടിയത്. ഈ കാണുന്ന 5 എണ്ണമാണ് നമ്മുടെ കുഞ്ഞന്മാർ. ഫയലുകൾ അരം എന്നൊക്കെ പറയും. ഈ അരം വെച്ചിട്ടാണ് നമ്മൾ ഇനിയുള്ള പണികൾ മൊത്തം ചെയ്യാൻ പോണം. സംഭവം എന്ന് പറഞ്ഞാൽ ഇത് വെച്ചിട്ട് തന്നെ നമുക്കൊരു വണ്ടിയുടെ പോർട്ടിങ് ഉണങ്ങി ഫുള്ള് ചെയ്തെടുക്കണം. കണ്ട, ഇനി ഞാൻ ചെയ്യാൻ പോണതിനാണ് ക്യാംഫറിങ് എന്ന് പറയും. ക്യാംഫറിങ് എന്താണെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ, പേടിക്കൊന്നും വേണ്ടതൊന്നും കേട്ടിട്ട്. നമുക്ക് മൊത്തം ഈ വണ്ടിക്ക് 7 പോർട്ടുണ്ട്. ഈ 7 പോർട്ടിൽ എല്ലാ പോർട്ടിൻ്റെയും ഈ ഔട്ടർ സൈഡ് നല്ല കൂർത്തിരിക്കുകയായിരിക്കും ഷാർപ്പായിട്ട്. അപ്പോൾ ഈ ഷാർപ്പ് എഡ്ജ് പിസ്റ്റണ ചീത്തയാക്കും. പിസ്റ്റണ ചീത്തയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ ഷാർപ്പ് എഡ്ജിനെ ഈ ചെറിയ ഫയൽ വെച്ചിട്ട് റൗണ്ട് ചെയ്യും. നമ്മുടെ മാർബിൾ പണിക്കാരൻ ചേട്ടന്മാർ സൈഡ് ഉരുട്ടുന്ന കണ്ടിട്ടുണ്ടോ, മാർബിളിൻ്റെ സൈഡ് എഡ്ജൊക്കെ, അതുപോലെ നമ്മൾ ഉരുട്ടിയെടുക്കുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ സംഭവം വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇത് ബൂസ്റ്റർ പോർട്ടിനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൂസ്റ്റർ പോർട്ട് അറിയാമല്ലോ, ഷോഗണിൻ്റെ മെയിൻ സാധനമാണ് ബൂസ്റ്റർ പോർട്ട്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഷോഗണിൻ്റെ ബൂസ്റ്റർ പോർട്ടിനെ പറ്റി അറിയാവുന്നവർ ഒന്ന് കമൻറ്റിൽ റിപ്ലൈ ചെയ്യണം കേട്ടോ. ആണ്ടോ ക്ലീൻ ചെയ്ത് ക്യാംഫർ ചെയ്ത് വെച്ചിരിക്കുവാണ് സംഭവം. ഇപ്പോൾ എങ്ങനെയുണ്ട്, കുട്ടപ്പനായിട്ടില്ലേ? ഇതുവഴി നല്ല പെട്രോളും എയറും ഒക്കെ കയറി വരണം, എങ്കിലേ വണ്ടിക്ക് പവർ കിട്ടത്തുള്ളൂ. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ ഫോട്ടോകൾ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ട, ക്ലീൻ ചെയ്ത് ഞാൻ അത്യാവശ്യം ചെറിയ പോർട്ടിങ് ഈ സൈഡിലും ചെയ്തിട്ടുണ്ട്. ഈ ട്രാൻസ്ഫർ ഡക്റ്റുകളിൽ ഞാൻ ചെറുതായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ വിൻഡോസിനെ ഞാൻ ചെയ്തത്. ഇനി ഞാൻ എക്സോസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, എക്സോസ്റ്റിന് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു പോളിഷ് ചെയ്തിട്ടുണ്ട് എക്സോസ്റ്റ്. വേറെ പോർട്ട് മാച്ചിങ് ചെയ്തിട്ടേ ഉള്ളൂ. അതായത് സ്ലീവ് കട്ട് ചെയ്ത് മാറ്റി അലുമിനിയത്തിന് അതുപോലെ തന്നെ വെച്ചു. പിന്നെ ഇത് ട്രാൻസ്ഫർ ഡക്റ്റിനെ കണ്ടോ, ഞാൻ ജസ്റ്റ് മാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിനെ പോർട്ട് മാച്ചിങ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ പോർട്ടിൻ്റെ എക്സ്ട്രാ ഇരിക്കുന്ന അധികമായിട്ടിരിക്കുന്ന ബർസ്, പിന്നെ
എന്താണ് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ അലുമിനിയത്തിൻ്റെ ചെറിയ ചെറിയ പീസുകളൊക്കെ പൊന്തിയൊക്കെ ഇരിക്കും, അതിനെയൊക്കെ അങ്ങ് മാറ്റി, അത്രേ ഉള്ളൂ. അല്ലാതെ ഒന്നുമില്ല. പിശിരെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ പെയിൻറ്റിങ് പണിക്ക് പോണ ടീംസിന് അറിയായിരിക്കും, പിശിരിക്കുന്നതിനെ കളയണം. എക്സോസ്റ്റ് കണ്ട നല്ലോണം അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ട വിരൽ വെച്ച് ഓടിച്ചാൽ കൈ എവിടെയും തട്ടാൻ പാടില്ല. കണ്ട ഞാൻ കണ്ട ഈ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് അവിടെ കണ്ട ഈ സ്ലീവിൻ്റെ ഔട്ടർ സൈഡ് തട്ടി നോക്കണം. അപ്പോൾ ഒരിക്കലും സ്ക്രൂ ഡ്രൈവറിൽ അത് പിടിക്കാൻ പാടില്ല. അപ്പോൾ സ്ലീവ് അത്രയും പെർഫെക്റ്റ് ആക്കി വെക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. ഓക്കെ, ഇനി ഞാൻ കണ്ടോ ഈ ട്രാൻസ്ഫർ ഡക്റ്റുകളിൽ ഈ സൈഡിൽ ഒരു ചെറിയ മുനയുണ്ട്. അത് RD350ക്കും ഉണ്ട്, ഒപ്പം തന്നെ ഈ ഷോഗണിനും ഉണ്ട്. അത് സ്ലീവിൽ വരുന്ന ഒരു സംഭവമാണ്. അതിനെ ഞാനങ്ങ് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞു. ഒപ്പം തന്നെ കണ്ടോ ഈ സൈഡ് കണ്ടോ, കണ്ടില്ലേ ഈ ഡക്റ്റിൻ്റെ സൈഡ് രണ്ടും ഞാൻ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒപ്പം തന്നെ ഈ ട്രാൻസ്ഫറിൻ്റെ ഡക്റ്റ് ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് രണ്ടും ഒന്ന് മാച്ച് ചെയ്തിട്ടുണ്ട്, പോർട്ട് മാച്ച് ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ചെയ്യാൻ പോണ അടുത്ത പണി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഒബ്സ്ട്രക്ഷൻസ് ഉണ്ടോ എന്ന് നോക്കാം. കണ്ടോ ഇതൊരു ഒബ്സ്ട്രക്ഷനാണ്. കണ്ടോ ഈ സാധനം കണ്ടോ, ഒരു കൊച്ചു ചതുരം ഇൻടേക്ക് സൈഡിനെ, അതായത് നമ്മുടെ ഇൻടേക്ക് വഴി വരുന്ന എയർ ഫ്യൂൽ മിക്സറിനെ ബ്ലോക്ക് ചെയ്യും. ഇവിടെ രണ്ട് സാധനം ഉണ്ട്. അപ്പോൾ ആ രണ്ട് സംഭവത്തിനെ നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പം അത് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്, ലോറി. നമ്മുടെ സഹായിയെ വെച്ചിട്ടൊരു പരിപാടിയുണ്ട്. ഇത് നമ്മുടെ പിസ്റ്റൺ, സ്റ്റാൻഡേർഡ് സൈഡ് പിസ്റ്റനാണ്. അപ്പോൾ ഇത് രണ്ടിൽ 2 ഹോൾ അടിക്കണം കേട്ടോ. അതാണ് അടുത്ത പരിപാടി. അതിനുവേണ്ടി പിസ്റ്റൺ ഇതിനകത്ത് വെച്ച് ഇറുക്കി കൊടുത്താൽ പിസ്റ്റൺ പൊട്ടും, അലുമിനിയമാണ്. അപ്പോൾ നമ്മളൊരു പഞ്ഞി പീസ് എടുത്തിട്ട് അതിനെ വെച്ചങ്ങ് ഇറുക്കി, അപ്പോൾ അതിനകത്ത് ഇരുന്നോളും. അതിനുശേഷം നമ്മൾ ഒരു ചെറിയ ബിറ്റ് കാർബൈഡ് തന്നെ എടുക്കാൻ നോക്കുക, അതാകുമ്പോൾ പെട്ടെന്ന് കട്ടായിക്കോളും. ഇത് 3.94 ഉണ്ട്, അതായത് 4mm ത്രെഡ് അടിക്കുന്നതിന് യൂസ് ചെയ്യുന്ന ബിറ്റ്. ഓക്കെ, അതിനെടുത്തു, നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ എടുത്തു, ടൈറ്റ് ചെയ്തു. ഓക്കെ, ഹോൾ അടിക്കാൻ പോവുകയാണ് അടുത്ത പരിപാടി. 2 ഹോൾ അടിച്ചു കൊടുത്താൽ മതി. കണ്ട കറക്റ്റ് സെൻറ്ററിൽ വെച്ച് അടിച്ചു കൊടുക്കണം കേട്ടോ. അധികം ഔട്ടറിലേക്ക് പോകരുത്. പിന്നെ ഗഡ്ജൻ പിന്നിൻ്റെ ഒരു ലോക്ക് പിന്നുണ്ട്. ആ ലോക്ക് പിന്നിൻ്റെ ആ സ്ലോട്ടിലാണോ ആയിക്കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. അതുകൊണ്ട് ചെയ്യുമ്പോൾ വളരെ വ്യക്തമായിട്ട് വൃത്തിയായിട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഇതിൻ്റെ ആ 2 സൈഡ് ഒന്ന് ഷാർപ്പ് ചെയ്ത് മാറ്റി വിടണം കേട്ടോ. ഇനി അടുത്ത ചെയ്യുന്നത്, പിസ്റ്റണിൽ ചെയ്യുന്ന ചെറിയ പോർട്ടിങ് എന്താണെന്ന് പറഞ്ഞാൽ, ഇതുപോലെ നീഡിൽ ഫയൽ എടുക്കുക, നമ്മുടെ കുഞ്ഞൻ ഫയലുകൾ, എന്നിട്ട് ഈ ഷാർപ്പായിട്ടുള്ള ഭാഗം കണ്ടില്ലേ, അതിനെ മൊത്തം ഉരച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ. കണ്ടോ ഞാൻ ഈ ചെയ്യുന്ന കണ്ടോ, അധികമായിട്ട് ചെയ്ത് കളയരുത്. ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടി തന്നെ, നമ്മുടെ മാർബിൾ പണിക്ക് ചെയ്യുന്ന പരിപാടി. ഷാർപ്പ് എഡ്ജുകളുടെ ഒന്ന് ഉരുട്ടി കൊടുക്കും കേട്ടോ. അതിനെ ഉരുട്ടലെന്നാണ് പറയുന്നത്. അതിന് ഭയങ്കര പൈസയാണ്. നല്ല വൃത്തിയായിട്ട് ഉരുട്ടുന്നവർക്ക് നല്ല പൈസയും കിട്ടും. അതേ കണക്ക് തന്നെ നല്ല വൃത്തിയായിട്ട് ഉരുട്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പോർട്ടിങ്ങിൻ്റെ പൈസയും കിട്ടും. ഇപ്പോൾ പോർട്ടിങ്ങിനൊക്കെ നല്ല പൈസയാണ്. 2000 രൂപ 1500 രൂപയ്ക്ക് വാങ്ങൂടെ. കാരണം ഞാൻ ഇതിപ്പം ജസ്റ്റ് ഒന്ന് പോർട്ട് ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഒരു ബിറ്റ് മൊത്തം പോയി. ബിറ്റിന് 500 രൂപ 1000 രൂപയൊക്കെ ഇപ്പോൾ വിലയുണ്ട്. നല്ല കാർബൈഡിൻ്റെ ബിറ്റ് വാങ്ങാൻ നിൽക്കുകയാണെങ്കിൽ, റോട്ടറി ബർ ബിറ്റ് കേട്ടോ. ഓൺലൈനിൽ അവൈലബിൾ ആണ്, കടകളിൽ കിട്ടാൻ കുറച്ച് പാടാണ്. പിന്നെ ഇതിൻ്റെ പിസ്റ്റൺ ആർട്ടിൻ്റെ പിസ്റ്റനാണ്, സ്റ്റാൻഡേർഡ് സൈസാണ്. ഞാനിത് മാറുന്നില്ല, ഒറിജിനൽ ആർട്ട് പിസ്റ്റനാണല്ലേ, വെറുതെ എന്തിനാണ് മാറ്റി കളയുന്നത്. ഇനി ഈ ഹോൾ ഇട്ടത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ പറയുക. അപ്പോൾ നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്യാം എന്തിനാണ് പിസ്റ്റണിൽ ഈ 2 ഹോൾ ഇട്ടത്. ഓക്കെ, പിന്നെ അപ്പോൾ ഞാനിതിൻ്റെ എഡ്ജും കൂടെ ചെയ്തേക്കാം കേട്ടോ. ഈ ഒരു ടൈപ്പ് എഡ്ജ്, ഈ ടൈപ്പും നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് വേറൊരു വണ്ടിയുടെയും സിലിണ്ടർ അല്ല, ഷോഗണിൻ്റെ സിലിണ്ടറാണ്. ദ ഐക്കോണിക് സിലിണ്ടർ. TVSൻ്റെ ഇത്രയും റിഫൈൻഡ് ആയിട്ടുള്ള, ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് പോർട്ട് ചെയ്ത് ഒരു സിലിണ്ടറിൻ്റെ മാക്സിമം ഔട്ട്പുട്ടിനെ എടുത്തിരിക്കുന്ന ഒരു സിലിണ്ടർ വേറെ ഉണ്ടെങ്കിൽ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇത്രയും ഔട്ട്പുട്ട് യൂസ് ചെയ്തിരിക്കുന്ന വേറൊരു സിലിണ്ടർ ഇന്ന് ഇന്ത്യൻ 2 സ്ട്രോക്ക് നിരത്തുകളിൽ ഇല്ല. ഇനി വരാൻ പോണില്ല, കാരണം 2 സ്ട്രോക്ക് നിന്നല്ലേ. അപ്പോൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഞാനിപ്പോൾ ഈ പിസ്റ്റൺ ഇതിനകത്ത് ഇട്ടിട്ടൊന്ന് നോക്കുകയാണ്. കണ്ടോ, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അത്രയ്ക്ക് അങ്ങോട്ട് ചെറിയൊരു ലൂസിനെസ് ഉണ്ട്. കണ്ടോ, വലിയ കുഴപ്പമില്ല, ഓടിക്കോളും. വെറുതെ റീബോർ ചെയ്താൽ സിലിണ്ടറിൻ്റെ ഇനി ഒരു സൈസ് കൂടെ കളയാൻ നിൽക്കുന്നില്ല. അപ്പം കുഴപ്പമില്ല, ഈ പിസ്റ്റൺ തന്നെ ഓടിക്കാം. കണ്ടോ, ഏറ്റവും ടോപ്പ് സൈഡിൽ നല്ല ചെറിയ ഫ്രിക്ഷൻ ഉണ്ട്. അപ്പം ഇത് ഓടിക്കോളും. ഇതിപ്പം ഏകദേശം ഒരു എത്രയാ 45 മൈക്രോൺസൊക്കെ വരും. ഒരു 50 മൈക്രോൺസൊക്കെ പെർമിറ്റ് ആണെന്ന് തോന്നുന്നു. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മളിതിൻ്റെ പാർട്സിൻ്റെ മൊത്തം വിയർ ലിമിറ്റും കാര്യങ്ങളും, അതായത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് എല്ലാം ചെക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം അടുത്ത വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഗിയർ, ഇതിൻ്റെ എൻജിൻ്റെ സംഭവങ്ങൾ എല്ലാത്തിനും നമ്മൾ
ചെക്ക് ചെയ്യും. മാനുവലിൻ്റെ സ്പെസിഫിക്കേഷൻസ് അനുസരിച്ച് തന്നെയാണോ നമുക്ക് ഉള്ളതെന്ന് ചെക്ക് ചെയ്യുന്നൊരു പരിപാടിയാണ് അടുത്തത്. അപ്പോൾ ഈ സിലിണ്ടറിൻ്റെ പരിപാടി മൊത്തം കഴിഞ്ഞു. അതായിരുന്നു നമ്മുടെ സിലിണ്ടർ പ്രിപ്പറേഷൻ. ഒന്നുമില്ല, സിലിണ്ടറിനെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് പെർഫെക്റ്റ് ആക്കുന്നു. കണ്ടോ, ഇത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്ത് കണ്ടോ, നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു സിലിണ്ടറിൻ്റെ ഏറ്റവും ടോപ്പ് സൈഡിൽ ഞാൻ കട്ട് ചെയ്യുമെന്ന്. കണ്ടോ, ഈ ഭാഗം നമ്മുടെ ഇൻടേക്കിൽ നിന്ന് വരുന്ന വിൻഡോ എന്നുള്ള ഫ്ലോയിനെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഭാഗത്തിന് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. സിലിണ്ടറിൻ്റെ കേസിൻ്റെ ഡെപ്ത് കൂട്ടുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം അതുപോലെ. പിന്നെ ഇവിടെ കണ്ടോ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ വെൽഡ് ചെയ്ത ആ ഭാഗം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടതിൽ നന്ദി, നമസ്കാരം.